വ്യത്യസ്തമല്ലാത്ത ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഉയർന്നു ചാടിപ്പോകുന്ന വെളുത്ത പക്ഷികൾ അഥവാ ടർക്കിക്കോഴിയെ പറ്റിയാണ്. ഇതിനെ വളർത്തുന്നത് കൊണ്ടുള്ള എൻ്റെ പേഴ്സണൽ റിവ്യൂ ആണ് ഞാൻ പറയാൻ പോകുന്നത്. പ്രധാനമായും ടർക്കികൾ 3 ഇനങ്ങളാണുള്ളത്. ബേറ്റ്സ്വില്ലി സ്മാൾ വൈറ്റ്, ബ്രോഡ് ബ്രസ്റ്റഡ് വൈറ്റ്, ബ്രോഡ് ബ്രസ്റ്റഡ് ബ്രൗൺസ് എന്നിവയാണ് ആ 3 ഇനങ്ങൾ. അതിൽ എൻ്റെ കയ്യിലുള്ളത് ബ്രോഡ് ബ്രസ്റ്റഡ് വൈറ്റ് ആണ്. കോഴി വളർത്തൽ പോലെ അത്ര എളുപ്പമൊന്നുമല്ല ഇതിൻ്റെ പരിപാലനം. വിസ്താരമായ കൂടി പണിതില്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ 8ൻ്റെ പണി കിട്ടും. ഇതിന് തീറ്റ കൊടുക്കുന്ന കാര്യം കടലിൽ നിന്ന് വെള്ളം കോരുന്ന പോലെയാണ്. എത്ര കൊടുത്താലും മതിയാവത്തില്ല. അരി, ഗോതമ്പ്, തവിട്, പിണ്ണാക്ക്, പച്ചമീൻ, പുഴുക്കൾ, ഇടങ്ങൾ, എന്തിന് വാഴയില വരെ ഇവർ തിന്നോളും. കൂട്ടത്തിൽ വലിപ്പവും വണ്ണവും കഴുത്തിലൊരു കറുത്ത തൂവലുള്ളതാണ് പൂവൻ. മാംസ്യത്തിനും മുട്ടയ്ക്കും വേണ്ടിയാണ് എല്ലാവരും ഇതിനെ വളർത്തുന്നത്. ടർക്കി കോഴിക്കുഞ്ഞുങ്ങളുടെ ആദ്യത്തെ 2.5 ആഴ്ചക്കാലം കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് മരണനിരക്ക് കൂടുതലായി കണ്ടുവരുന്നു. അതിനാൽ 2 ആഴ്ചയ്ക്ക് മേൽ പ്രായമുള്ള കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്തുന്നതാണ് ഉചിതം. കോഴികളിൽ മാരകമായി കണ്ടുവരുന്ന കോഴി വസന്ത, രക്താതിസാരം എന്നീ രോഗങ്ങൾ ടർക്കി കോഴികളിൽ അപൂർവമായിട്ടേ കാണാറുള്ളൂ. എന്നാലും താഴെ പറഞ്ഞ രോഗങ്ങൾ ടർക്കികളെ ബാധിക്കാറുണ്ട്. ബ്രൂഡർ ന്യൂമോണിയ, വയറുകടി, ശ്വാസകോശ രോഗം, അർഷസ് എന്നിവയാണ് ആ രോഗങ്ങൾ. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് 7 മാസം പ്രായമായ ടർക്കി കോഴികളെയാണ്. പൂവന് ശരാശരി ഒരു 15 കിലോയും പിടയ്ക്ക് ഒരു 4 കിലോ അടുപ്പിച്ചും ഭാരമുണ്ട്. പിന്നെ ഇതിൻ്റെ മുട്ട എന്ന് പറയുന്നത് ഒരു 1.5 മുട്ടയാണ്. 20 രൂപയാണ് ഇതിന് മാർക്കറ്റിലെ വില. ഒരു ശരാശരി കുടുംബത്തിന് ഒരു മുട്ട കൊണ്ട് ഓംലെറ്റ് അടിച്ചാൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. ടർക്കി ഇറച്ചിയിൽ കൊളസ്ട്രോൾ വളരെ കുറവാണ്. മാംസ്യത്തിൻ്റെ അളവ് കൂടുതലും. കാൽസ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം, സിങ്ക്, ഇരുമ്പ് എന്നീ ധാതുക്കളാൽ സമൃദ്ധമാണ് ടർക്കി ഇറച്ചി എന്ന് അറിഞ്ഞതുകൊണ്ടാണ് കുരീപ്പുഴ, കൊല്ലം ജില്ലയിലെ കുരീപ്പുഴയിൽ നിന്നാണ് ഞാൻ ഈ ടർക്കികളെ വാങ്ങിച്ചത്. മുട്ടയ്ക്ക് മാംസത്തിനും വേണ്ടി ടർക്കിയെ വാങ്ങുന്ന നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് ടർക്കി വളർത്താൻ പറ്റിയ പണിയല്ല എന്നെനിക്ക് മനസ്സിലായി. 20 രൂപ കൊടുത്തൊരു മുട്ട വാങ്ങാനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും എൻ്റെ അറിവിൽ ആർക്കുമില്ല. അതുകൊണ്ട് മുട്ട ബിസിനസ് പൊട്ടി. ഇറച്ചിക്കട ചോദിച്ചപ്പോഴോ ടർക്കിയുടെ ആവശ്യം അവർക്കുമില്ല. ഒൺലി പുച്ചം ഫീൽസ് അൺലിമിറ്റഡ്. പിന്നീട് ടർക്കിയെ എന്ത് ചെയ്യുമെന്ന് യൂട്യൂബിൽ അന്വേഷിച്ചപ്പോഴാണ് വ്യത്യസ്തമായ വീഡിയോകൾ ചെയ്യുന്ന നമ്മുടെ ഫിറോസുക്കിയുടെ വീഡിയോ കണ്ടെത്തിയത്. അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ നിന്നും ഇൻസ്പിറേഷൻ ഏറ്റെടുത്തുകൊണ്ട് ഒരു ടർക്കിയെ നൈസായിട്ടങ്ങ് കറി വെച്ച്. കൊന്നാൽ പാപം തിന്നാൽ തീരുമെന്നാണല്ലോ പ്രപഞ്ച തത്വം. ഇക്കാൻ്റെ വീഡിയോയിൽ ഇക്ക പറയുന്ന ഒരു ഡയലോഗുണ്ട്, സതീഷ് സൂപ്പർ എന്നെനിക്ക് പറയാൻ പറ്റത്തില്ല സുഹൃത്തുക്കളെ. ഇറച്ചി അത്ര പോരാ, ചിക്കൻ തന്നെ കേമം. ടർക്കി ഇറച്ചി നമ്മളെ കൊണ്ട് താങ്ങൂല ഏട്ടാ, പോരാ.